ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് ചർച്ച ചെയ്തുകൊണ്ട് ഒരു പുതിയ ഒരു പോഡ്കാസ്റ്റ്, അത് ഇംഗ്ലീഷിലാണ്, നമ്മളുടെ സയൻസ് ഈസ് ഡോപ്പ് എന്ന് പറയുന്ന ചാനലിൽ പ്രണവ് രാധാകൃഷ്ണൻ, നമ്മൾ മലയാളിയായിട്ടുള്ള എന്നാൽ ബാംഗ്ലൂരിൽ നിത്യവാസമാക്കിയിട്ടുള്ള നമ്മളൊരു സുഹൃത്താണ്. സയൻസ് ഈസ് ഡോപ്പ് എന്നുള്ളൊരു ചാനൽ മുന്നേ നമ്മളൊരു ഇൻ്റർവ്യൂ ഒക്കെ പണ്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ വന്നിട്ടുണ്ട്, ഓൾമോസ്റ്റ് 4 hours ഉണ്ട്. പല പല വിഷയങ്ങൾ അതിനകത്ത്, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാം, അതിനകത്ത് നിങ്ങൾക്ക് ഒന്ന് കേൾക്കാവുന്നതാണ് പല കാര്യങ്ങൾ ഇതുപോലുള്ള. പക്ഷേ ഇതിൽ അതിൽ പറയണമെന്ന് വിചാരിച്ചൊരു പ്രധാന വിഷയമായിരുന്നു ഈ പറയുന്ന ഡെമോക്രസി. കാരണം ഒരുപാട് നീണ്ടുപോയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പറയാൻ പറ്റും. പിന്നെ എൻ്റെയും ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്രയും ലെങ്തി ആയിട്ട് പറയാന്നുള്ളത്. അപ്പോൾ എക്സോസ്റ്റഡ് ആയിപ്പോയി, പല കാര്യങ്ങൾ പറയാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് തോന്നിയൊരു 2 ദിവസമെങ്കിലും എടുത്ത് ചെയ്യേണ്ട സാധനമായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് കേൾക്കുക, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ കഴിയും. അതിൽ ഒരു സംഗതി, ആ വീഡിയോയുടെ താഴെയും കമൻസായിട്ട് വന്നിട്ടുള്ളൊരു വിഷയമാണ് കേരള സ്റ്റോറി, അതുപോലെ തന്നെ കശ്മീർ ഫയൽസ്. ഈ 2 മൂവീസിനെ കുറിച്ചൊരു ചോദ്യം വന്നിരുന്നു. അപ്പോൾ അത് പ്രൊപ്പഗൻഡ മൂവീസാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്നുള്ള രീതിയിൽ നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു, പ്രൊപ്പഗൻഡ മൂവീസ് എന്ന് പറയുന്ന ഒരു ജോൺറ ഉണ്ട്, അതിൽ ആ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ സിനിമകൾ പിടിക്കുന്നു. അപ്പോൾ ആ സിനിമയെ സിനിമയായിട്ട് കാണുക എന്നുള്ളതിനേക്കാൾ ഉപരി അതിൽ ചില കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് അത് പാടില്ല, ആ സിനിമ നിരോധിക്കണം എന്ന് പറയുന്നൊരു വാദമായിരുന്നു നമ്മളവിടെ കണ്ടത്. അപ്പം ഞാൻ അതിനെതിരാണ്. കാരണം കലാ ആവിഷ്കാരം എന്ന് പറയുന്ന സംഗതി, അത് കലയാണോ, അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണോ, അതവിടെ നിരോധനം എന്ന് പറയുന്നൊരു സാധനം അവിടെ പാടില്ല എന്നുള്ളതാണ്. എന്താ പറയുക, അതാണ് അതിൻ്റെ ഗോൾഡൻ റൂൾ. അതിൻ്റെ അപ്പുറത്തേക്ക് ലം യലിത് വലം യുലത് വല യക്കുല്ല കുഫനത്ത്, അത് ബാൻ ചെയ്യാൻ പാടില്ല, എടവുമില്ല വലവുമില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ ഉപയോഗം ഉണ്ട് കേട്ടോ ഈ ആയത്തുകൾക്ക്. അതാണ് ഞാൻ പണ്ടും പറയാറുള്ളത്, എന്തെങ്കിലുമൊക്കെ ഉപയോഗം വേണ്ടേ. അപ്പോൾ ഈ കശ്മീർ ഫയൽസ് ആയാലും അതുപോലെ തന്നെ കേരള സ്റ്റോറി ആയാലും അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന എക്സാജറേഷൻസും അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന മറ്റ് പല തരത്തിൽ, ആ 32,000 കാര്യം അതൊന്നും നമുക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല, അത് പണ്ടും പറഞ്ഞിട്ടുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അവർ ആ മൂവിയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട്, അത് സമൂഹത്തിൽ അറിയേണ്ട കാര്യങ്ങളാണ്. കശ്മീരി പണ്ഡിറ്റുകൾ അവർ കശ്മീരിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് കശ്മീരിലെ പഴയ ചീഫ് മിനിസ്റ്റർ മെഹബൂബ മുഫ്തി പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതിന് ആ വാർത്ത നമ്മൾ പങ്കുവച്ചിരുന്നു. എങ്ങനെയാണത് വരുന്നത്? അതായത് കശ്മീരി പണ്ഡിറ്റുകൾക്ക് അങ്ങനെ ഒരു വംശഹത്യ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന ആ ഒരു വസ്തുത അത് അംഗീകരിക്കാൻ പോലും മടിക്കുക, അല്ലെങ്കിൽ അങ്ങനൊരു സംഭവമേ ഇല്ല എന്ന് ഇത്ര നാളും പറഞ്ഞു കൊടുത്ത് നിന്ന് അല്ല, അങ്ങനൊരു ഒരു ജനോസൈഡ് അവിടെ നടന്നിട്ടുണ്ട്, കശ്മീരി പണ്ഡിറ്റുകൾ അവിടുന്ന് ഓടിപ്പോകേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ ഇന്ന് എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിനകത്ത് ഒരുപാട് ആളുകൾ അതിനകത്ത് പണിയെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിലൊരു ഭാഗം, ഒരു ചെറിയ ഭാഗം, ഒരു ചെറിയ റോൾ അത് കശ്മീർ ഫയൽസ് എന്ന് പറയുന്ന സിനിമയ്ക്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്, അത് നമ്മൾ അംഗീകരിക്കണം. അപ്പോൾ ഞാൻ അവിടെ മറ്റൊരു കാര്യം, കേരള സ്റ്റോറിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ജിഹാദികളെക്കുറിച്ച് പറയുമ്പോൾ അത് പറയട്ടെ, അതിലെന്തിനാണ് മുസ്ലിങ്ങളെക്കുറിച്ചാണ് ആ സിനിമ എന്ന് പറഞ്ഞിട്ട് അതിൽ നിലവിളിക്കുന്നത്? ജിഹാദികളെക്കുറിച്ചാണ് അല്ലേ എന്ന ചോദ്യം ഞാനല്ലല്ലോ, ഞാൻ മാത്രമല്ലല്ലോ ചോദിക്കുന്നത്, കോടതിയും ചോദിച്ചത് അത് തന്നെയാണ്. അവിടെ നമ്മൾ പറയുന്നതാണ് ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്, അതിനെ നിരോധിച്ചാൽ എന്താ സംഭവിക്കുന്നത്, നിരോധനം കൊണ്ടുണ്ടാകുന്ന കുഴപ്പം എന്താണ്? അവിടെയാണ് നമ്മൾ വീണ്ടും ഈ പറയുന്ന ജനാധിപത്യത്തിൻ്റെ ആ ഒരു സംഗതിയുടെ യഥാർത്ഥ വശത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ല എന്ന് പറയേണ്ടി വരുന്നത്. ജനാധിപത്യം എന്ന് പറയുന്ന സംഗതി നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതിൽ ഡിബേറ്റ് കൾച്ചർ എന്ന് പറയുന്ന സംഗതി നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു പൊട്ട സിനിമയായിക്കോട്ടെ, 5 paisa സിനിമയായിക്കോട്ടെ, പറഞ്ഞത് മുഴുവൻ നുണയായിക്കോട്ടെ, പക്ഷേ ആ സിനിമ കണ്ടിട്ട് ഇത് നുണയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ അതിനകത്ത് നുണയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ അതിനകത്ത് ഓക്കെ ആണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എടുക്കാം, ആ സിനിമയുടെ 90% തെറ്റാണ്, അത് സമൂഹത്തിന് ദോഷമുണ്ടാക്കും എന്ന് പറയാം, അങ്ങനെ പറയാൻ സാധിക്കണം. ഇങ്ങനെ പറഞ്ഞാലാണ് ബോധമുള്ള ആളുകൾ ഓ അങ്ങനെയാണല്ലേ, എന്നാൽ നമുക്ക് ആ സിനിമ കാണണ്ട, അല്ലെങ്കിൽ എന്നാൽ നമുക്ക് ആ സിനിമ എടുക്കുന്ന ആളെ ഇനി നമ്മൾ ഗൗനിക്കുന്നില്ല എന്ന് പറയുകയും, ആ സിനിമ അദ്ദേഹം പിടിച്ചാൽ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് നഷ്ടം നേരിടുന്നത് കൊണ്ട് അദ്ദേഹം പതിയെ സിനിമ പിടുത്തം നിർത്തുകയും ചെയ്യും, അതാണ് അവിടെ സംഭവിക്കുന്നത്. അതേസമയം നമ്മളവിടെ നിരോധിക്കുകയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലോ, അയാൾ ഭാവിയിൽ ഇനി എത്ര ഇതുപോലുള്ള പൊട്ട സിനിമ പിടിച്ചാലും ഇതിലെന്തെങ്കിലും ഉണ്ടോ, ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ച ആളുകൾ കാണുന്നൊരവസ്ഥ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ, ഒരു ചെറിയ കാരണം പറയാൻ വേണ്ടിയിട്ട്. അവിടെ സംഭവിക്കുന്ന എന്താണ്, ഇയാളുടെ ഈ സിനിമ പിടിക്കുന്ന ഡയറക്ടറുടെ
ആ സിനിമാ പിടുത്തത്തിൻ്റെ ഒരു ക്വാളിറ്റിയും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അതിലെ വിഷയങ്ങൾ നമുക്ക് അപഗ്രഥിക്കാൻ കഴിയുന്നില്ല, അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മനസ്സിലാക്കണമെങ്കിൽ ആ സാധനം വേണ്ടേ? എല്ലാവരും എന്താണ് സാറ്റാനിക് വേഴ്സസ് എന്ന് പറയുന്ന സൽമാൻ റുഷ്ദിയുടെ പുസ്തകത്തെക്കുറിച്ച് പറയും, അതിനെ വലിയ തോതിൽ വിമർശിക്കും, അത് പാടില്ല, അത് നിരോധിക്കണമെന്ന് പറയും. എന്നാൽ ഈ നിരോധിക്കണമെന്ന് പറയുന്ന ആൾ പോലും ഈ പുസ്തകം നേരെ ചൊവ്വേ കണ്ടിട്ടുമില്ല, അത് വായിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. നിരോധിച്ച പുസ്തകം എങ്ങനെയാണ് ഇവർ വായിക്കുകയും കാണുകയും ചെയ്യുക? എന്നിട്ടല്ലേ നമ്മളതിന് നിരോധിക്കണമെന്ന് പറയുന്നത്. എന്നാൽ അത് വായിച്ച ആളുകൾ പറയുന്ന എന്താണ്, ഇതിലെന്താ നിരോധിക്കാൻ, എന്താ ഇതിനകത്ത് ഉള്ളതെന്നാണ് അവർ ചോദിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഏതൊരു വിഷയം, ഏതൊരു കലാസൃഷ്ടി ആയിക്കോട്ടെ, ഒരു വാർത്തയായിക്കോട്ടെ, ഒരു ചിത്രമായിക്കോട്ടെ, എന്തു തന്നെയോ, കവിതയായിക്കോട്ടെ, എന്തു തന്നെ ആയാലും അത് ജനാധിപത്യത്തിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതിനെ ഒരു ഡിബേറ്റ് കൾച്ചറിൽ അതിനൊരു വലിയ റോളുണ്ട്. ആ റോളിലൂടെ അത് കടന്നു പോകുമ്പോഴാണ് ആ സംഗതിയിലൂടെ പല കാര്യങ്ങൾ ബോധമുള്ള ആളുകൾക്ക് ബോധമുണ്ടാകാൻ, അല്ലെങ്കിൽ ബോധമുള്ള ആളുകൾക്ക് അത് വളർത്താൻ, ബോധമില്ലാത്ത ആളുകൾക്ക് ബോധമുണ്ടാകാൻ എല്ലാം വഴിവെക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവുള്ളൂ. ഇതിൽ വേറെ ഒറ്റമൂലിയൊന്നുമില്ല, ഇതിൽ മറ്റ് ഷോർട്ട് കട്ട്സ് ഇല്ല എന്നുള്ളത് നമ്മളിനിയെങ്കിലും മനസ്സിലാക്കുക. ഇങ്ങനെയാണ് കേരളം പ്രബുദ്ധരായത്. നമ്മൾ മലയാളികൾ, പ്രബുദ്ധ മലയാളികൾ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ പ്രബുദ്ധരായത്? ഇത് തന്നെയാണ് കാര്യം. ആ രാഷ്ട്രീയ പ്രബുദ്ധത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ വിഷയങ്ങളെ, അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, അത് നമ്മൾ കേൾക്കാൻ നമുക്ക് സാധിക്കുന്നു. വിഷയങ്ങളെ, അതിൻ്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് നമ്മൾ കേൾക്കുന്നു. അങ്ങനെ നമ്മൾ സ്വയം നമ്മളുടെ തലച്ചോറിലിട്ട് അതൊന്ന് ഒന്ന് രണ്ടടി മിക്സി ഒരു മൂന്ന് തേർഡ് നമ്പറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് അരിച്ചെടുക്കുമ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടും ഇതിൽ, ഓക്കെ ഇന്ന ഇന്ന സംഗതികൾ അതിൽ നിന്ന് എടുക്കാം, ഇന്ന ഇന്ന സംഗതികൾ അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. നമ്മളെപ്പോഴും അഭിമാനത്തോടുകൂടി പറയുന്നൊരു കാര്യമല്ലേ, കേരളത്തിൽ എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിം മൂവ്മെൻറ്റ് ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രം ഇതുപോലെ ശക്തമായിട്ട് നിൽക്കുന്നത്? ശക്തമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, എന്തായാലും നിൽക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്? കാരണം ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമാണ് ഒരു റാഷണലിസ്റ്റ് മൂവ്മെൻറ്റ്സ് ഇത്ര നാളിൻ്റെ ഒരു വേരോട്ടത്തോടുകൂടി നിലകൊള്ളുന്നുള്ളൂ. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിലും അതില്ല. 40-50 വർഷത്തോളം അത് നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വേരോട്ടം ചെറുതല്ല. അവിടെ അത് ഉയർത്തി വച്ചിട്ടുള്ള ഒരു ഇൻ്റലക്ച്വൽ ഒരു നർച്ചറിങ് അവിടെ നടന്നിട്ടുണ്ട്. പല ഘട്ടങ്ങളിലൂടെ, പല തലമുറകളിലൂടെ അത് കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലം മാത്രമാണ് നമ്മളൊക്കെ ഇന്ന് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ലേറ്റർ, വളരെ ഒരു ലേറ്ററായിട്ടുള്ളൊരു ഒരു ഔട്ട്കം മാത്രമാണ് ഈ പറയുന്ന എക്സ് മുസ്ലിം മൂവ്മെൻ്റ് ആയാലും എൻ ആർ സി ആയാലും അതല്ലെങ്കിൽ മറ്റേത് തന്നെ സംഘടനകളായാലും നമുക്കതെല്ലാം പറയാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. ഇതുപോലെ നെഞ്ചും പിരിച്ചു നിന്ന് അല്ലെങ്കിൽ മുഖം കാണിച്ചുകൊണ്ടൊക്കെ നമുക്കിത് നേരിട്ട് പറയാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ചെറിയ ധാരണയുള്ളതുകൊണ്ടാണ്, അത് അറിയാൻ ശ്രമിച്ചുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇതുപോലുള്ള സിനിമകളായാലും ഇതുപോലുള്ള കാര്യങ്ങളായാലും അത് പ്രൊപ്പഗൻഡ മൂവിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിരോധിക്കണമെന്ന് പറയുന്നത് ഒരു തരത്തിലും നമ്മൾ അനുകൂലിക്കാൻ പാടില്ല. അതല്ല അതിൻ്റെ രീതി. അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മൾ കൊന്നുകളയുന്നത് ഈ ഡിബേറ്റ് കൾച്ചറാണ്. ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ അത് വ്യക്തികൾ മാത്രമുള്ള സംഗതികളല്ല, ഏത് വിഷയത്തിലും നമുക്ക് ഡിബേറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ഡിബേറ്റിനുള്ള ഒരു സ്പാർക്ക് അത് ഏത് തലത്തിൽ നിന്ന് പോലും നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ഒരു ചിത്രത്തിന് പോലും സാധിക്കും, ഒരു കാർട്ടൂണ് സാധിക്കില്ലേ? ഇവിടെ ഹിന്ദു കോഡ് ബിൽ അത് കൊണ്ടുവരുന്ന സമയത്ത് അംബേദ്കറിനെതിരെ, നെഹ്റുവിനെതിരെയൊക്കെ വരച്ചിട്ടുള്ള കാർട്ടൂൺസ്, അവരെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ള കാർട്ടൂൺസ്, അത് എത്രമാത്രം വലിയ പങ്കാണ് ആ ഒരു കാലഘട്ടത്തിൽ വഹിച്ചിട്ടുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരെയൊക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്, വളരെ മോശമായിട്ട് അവരെ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട് കാർട്ടൂണുകളിൽ. അനുകൂലമായിട്ടുള്ളതുണ്ടായിരുന്നു, പ്രതികൂലമായിട്ടുള്ളതുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ സംഗതി മുന്നോട്ട് പോകുന്നതും ഒരുപാട് ആളുകൾക്ക് ഇന്ന് അത് ഗുണമാവുന്ന രീതിയിൽ. ഇന്നിപ്പോൾ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറയുമ്പോൾ എടഞ്ഞു നിൽക്കുന്ന കാട്ടാനകളായിട്ടുള്ള കാക്കാമാരെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് താപ്പാനകളുടെ രൂപത്തിൽ വന്ന് നിൽക്കുന്നത്, ഹിന്ദു കോഡ് ബില്ല് വന്നപ്പോൾ കുറച്ചൊക്കെ എതിർപ്പുകളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അത് ഞങ്ങൾ അംഗീകരിച്ചല്ലോ, ഞങ്ങളെ കണ്ട് പഠിക്കൂ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന തലത്തിൽ താപ്പാനകളായിട്ട് ഇന്ന് ഇവിടുത്തെ ഹിന്ദു സമൂഹം ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ചേഞ്ചിനെ എംബ്രേസ് ചെയ്യുന്ന കാര്യത്തിൽ അവരൊരു മോഡലായിക്കൊണ്ട് ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ തന്നെയാണ് അതിൻ്റെ ഗുണവും എന്ന് പറയുന്നത്. അത് വലിയ ഒരു മാതൃക തന്നെയാണ് ചേഞ്ചിനെ എംബ്രേസ് ചെയ്യുക എന്ന് പറയുന്നത്. അത് പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് അത് ഉണ്ടായിട്ടുള്ളൂ. പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും, അതിനെ തരണം ചെയ്യണം, അതിനുള്ള സാഹചര്യം ഒരുക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എല്ലാ തലത്തിലും നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഓരോ പ്രവൃത്തിയും, നമ്മളിന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് പോലും ഇതെല്ലാം അവിടെ സൃഷ്ടിക്കുന്നത് ഒരു ഡിബേറ്റ് കൾച്ചറിനുള്ള ഒരു വഴി തുറന്നിടുക എന്നുള്ളതാണ്.